കേരളത്തിന്റെ ടൂറിസം മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു കുതിപ്പിന്റെ ഒരു ഘട്ടമാണ് നിലവിലുള്ളത്. അതിന്റെ ഊർജം പകരുന്ന ഒരു ഭാഗം നമ്മുടെ ബോട്ട് റേസുകളാണ്, വള്ളംകളികളാണ്. അത് ആലപ്പുഴയൊക്കെ ആ ഡേറ്റ് നോക്കി വരുന്ന വിദേശ സഞ്ചാരികളുണ്ട്. എന്നാൽ കേരളത്തിന്റെ പ്രത്യേകത, കേരളം ആകെ ഒരു ടൂറിസത്തിന്റെ കേന്ദ്രമാണ്. ഏതെങ്കിലും ഇപ്പോൾ ഫോർട്ട് കൊച്ചി, അല്ലെങ്കിൽ ആലപ്പുഴ, മൂന്നാറ്, കുറച്ച് വയനാട്, കോവളം, ബേക്കൽ എന്നതെല്ലാം മാറി കേരളമാകെ ഒരു ടൂറിസം കേന്ദ്രമായി മാറുകയാണ്. എല്ലാ തലങ്ങളിലും നമ്മുടെ നാട് മാറുന്നു, ടൂറിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി വരുന്നു. അതിന് കരുത്തു പകരുന്ന ഈ വിനോദ സഞ്ചാര വകുപ്പ് സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഇവിടെ പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും വിജയം ആശംസിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ 3ാം സീസണിനാണ് ഇന്ന് തുടക്കമിടുന്നത്. എറണാകുളത്ത് തുടങ്ങി ഡിസംബർ 9 കൊല്ലത്ത് അവസാനിക്കുന്ന നിലയിലാണ് ഇത്തവണത്തെ CBL സംഘടിപ്പിക്കുന്നത്. വള്ളംകളി നമ്മുടെ മലയാളികളുടെ ഇഷ്ടവിനോദമാണ്, ഇഷ്ടജല വിനോദം. ആ ആവേശം ലോകത്തിനാകെ പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന് രൂപം നൽകിയത്. വലിയ നിലയിൽ സഞ്ചാരികളെ ആകർഷിക്കാൻ സാധിക്കുന്ന ഒരു ടൂറിസ്റ്റ് ഉൽപ്പന്നം കൂടിയാണ് CBL. വലിയ പങ്കാളിത്തവും ആവേശവും ഓളപ്പരപ്പിലും കരയിലും സൃഷ്ടിക്കുവാൻ CBL-ലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇത്തവണ വളരെ വിപുലമായിട്ടാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സംഘടിപ്പിക്കുന്നത്. വലിയ വർധനവ് പോസ്റ്റ് കോവിഡ് കാലത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. ടൂറിസം വകുപ്പിന്റെ കണക്കനുസരിച്ച് 2023 ആദ്യ പകുതിയിൽ ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല എറണാകുളം ജില്ലയാണ്. 22,16,250 പേർ സഞ്ചാരികൾ എറണാകുളം ജില്ലയിൽ എത്തി എന്നുള്ളതാണ് കണക്ക്. ഏറെ സന്തോഷത്തോടു കൂടി ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക. ഇന്നത്തെ മത്സരത്തിൽ മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ 2ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് നടുഭാഗം ചുണ്ടനാണ്. യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനലിൽ തുഴഞ്ഞ നടുഭാഗം ചുണ്ടൻ 3 മിനിറ്റ് 41 സെക്കൻഡും 10 മൈക്രോ സെക്കൻഡുകളുമാണ് എടുത്തത്. നിങ്ങൾ കാത്തിരിക്കുന്ന റിസൾട്ട് ഇന്നത്തെ CBL വിജയിയാണ്. നിങ്ങളെല്ലാം കണ്ടതുപോലെ ഇന്നത്തെ CBL-ൽ അത്ഭുതകരമായ വിജയം നേടിയത് വിയപുരം ചുണ്ടനാണ്.